അങ്ങനെ അവിടുത്തെ ആ കാഴ്ചകൾ കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ടിറങ്ങുകയാണ്. ആക്ച്വലി ഇവിടെ 6 മണി വരെ ഉള്ളു സമയം. ഞാൻ നേരത്തെ സമയം കാണിച്ചില്ലായിരുന്നു. അപ്പോൾ 6 മണി വരെയുള്ള സമയം. നേരത്തെ അമ്മച്ചി എടുത്തതുണ്ട് ഇതായിരുന്നു കേട്ടോ, ഈ ഒരു കായായിരുന്നു. ഇത് എന്താണെന്നറിയത്തില്ല, പുള്ളിക്കാരി ഇത് എടുത്തോണ്ട് പോകുന്നുണ്ട്. ഇത് എന്താണെന്നറിയത്തില്ല, കേട്ടോ പൊട്ടിച്ചു. അകത്തൊരു കുരുവൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ബദാമിൻ്റെ കുരു പോലെ. അതാണ് ഈ സാധനം. ഇതെന്തോന്നറിയത്തില്ല, പക്ഷേ നേരത്തെ നമ്മളാ കണ്ട അമ്മച്ചി എടുത്തോണ്ട് പോകുന്നുണ്ട്. അവിടെ നമ്മൾ നേരെ നോക്കുമ്പോൾ ഇങ്ങോട്ടൊരു വഴി കണ്ടായിരുന്നേ. അപ്പോൾ ആ വഴി എന്തോ ആണ്, നേരെ പോയി നോക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചാണ് ഈ വഴിക്കകത്തോട്ട് കയറിയത്. ഒരു മാൻ നിൽക്കുന്നു കേട്ടോ, അവിടെ മാൻ ഓടുന്നു, കേട്ടോ മാൻ ഓടുന്നു ഉണ്ടോ ഓണ്ടായിരിക്കുന്നു. ഉള്ളിൽ നിന്ന് ഇങ്ങനെ മേയുക ഉണ്ടോ, നമ്മളെ കണ്ടു, നമ്മളിങ്ങനെ നോക്കുന്നു, കാര്യമായിട്ട് നോക്കുന്നുണ്ട്. അടുത്തോട്ട് പോകുമ്പോഴത്തേക്ക് ഓടും, നിൽക്കത്തില്ല. അല്ല, നമ്മളിതിനകത്ത് വന്നപ്പോൾ കണ്ടതാ ഈ മാനിനെ. അദ്ദേഹം വാലും പൊക്കിയാണ് ഓടുന്നത്. എനിവേ നമുക്ക് പോവാം. ഇവിടെ എൻ്റെ വഴിയിലൊക്കെ പാറപ്പൊടി പോലെ ഏതാണ്ട് കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ ഓടാനും നടക്കാനും ഒക്കെ ഇങ്ങനെ അകത്ത് പോയി വന്നതാണ്. ഇത് അടയ്ക്കാൻ സമയമായതുകൊണ്ട് ഓരോരുത്തരങ്ങ് ഓടുക. നമ്മൾ തിരിച്ചിറങ്ങുമ്പോഴത്തേക്ക് അവിടെ അടയ്ക്കുമെന്നറിയില്ല. എൻ്റെ ഇവിടെ ചെറിയൊരു ഏരിയ ഉണ്ട്, തടിയെല്ലാം കൂടെ മുറിച്ച് വെച്ചേക്കുന്നത്. അങ്ങോട്ട് ചെറിയ താഴ്ചയാണ്, അവിടെ എൻ്റെ റോഡൊക്കെ പോകുന്നതാണ്. ഉണ്ട് അവിടെ അങ്ങനെ വീടുകളൊക്കെ ഇരിക്കുന്നു. ഇത് വർഷങ്ങളായിട്ട് കിടക്കുന്ന ഏതോ തടിയാണ്, തേക്ക് പോലൊക്കെ ഇരിക്കുന്നു. അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ചകൾ കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വരികയാണ്. ഇപ്പം ഈ ഇലകളൊക്കെ നിൽക്കുന്നത് കൊണ്ടാണ് ഇത്രയും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഇലകളൊക്കെ നിൽക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് ഈ 2-3 ആഴ്ച കഴിഞ്ഞാൽ ഈ ഇലകളുടെ ഭംഗിയൊക്കെ അങ്ങ് പോവും. പിന്നെ ആ ഇല തൊഴിയുന്നതിന് മുമ്പേ ഇതിൻ്റെയൊക്കെ കളറ് മാറും. കളറ് മാറുമ്പം ഇത് ചുവപ്പിൽ നല്ല ചുവന്ന കളറാണ്. സാധാരണ നമുക്കറിയാമല്ലോ ഈ നാട്ടിലൊക്കെ തന്നെ ഈ ഇല തൊഴിയുന്നതിന് മുമ്പേ നല്ലോണം ഇല അങ്ങ് പഴുക്കും. പക്ഷേ ഈ മൊത്തത്തിൽ ഇങ്ങനെ പഴുത്തിരിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര രസമായിരിക്കും കേട്ടോ. ഈ പച്ചയെല്ലാം കൂടെ മാറി ഒരു സുപ്രഭാതത്തിൽ നോക്കുമ്പോൾ നമ്മൾ ചുവപ്പോ മഞ്ഞയോ ആ കളറൊക്കെ ആയിരിക്കും. അത് കാണാൻ പ്രത്യേക രസമാണ്. ഈ അമേരിക്കയിൽ തന്നെ ചില സ്ഥലങ്ങളിൽ ഈ ഫോൾസിൻ്റെ ഈ ആ ഒരു ഭംഗി കാണാൻ വേണ്ടി ആൾക്കാർ പല പ്രദേശങ്ങളിലും പോകും. അത് കാണാൻ ഭയങ്കര രസമായിരിക്കും കേട്ടോ ആ സമയത്ത്. അത് ഏതാനും ദിവസങ്ങളെ കാണത്തുള്ളൂ, കാരണം പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ ഈ ഇലകളൊന്നും അതിനകത്ത് അങ്ങനെ നിൽക്കത്തില്ല, ഇലകളൊക്കെ പെട്ടെന്ന് അങ്ങ് തൊഴിയും. അപ്പോൾ ആ സമയം നോക്കി ആൾക്കാർ ഇങ്ങനെ കാണാനൊക്കെ ഇറങ്ങും. പിന്നെ ഇലയൊക്കെ തൊഴിഞ്ഞ് ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പങ്ങ് കൂടും. പിന്നെ ഇച്ചിരി തണുപ്പ് അങ്ങനെ കൂടി വരും. ഇപ്പം തന്നെ സ്റ്റാർട്ടായി തുടങ്ങി. അപ്പോൾ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഇതിനകത്ത് കയറുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ്. അപ്പോൾ ഞാൻ നേരത്തെ കണ്ടെടുത്ത് അവിടെ ചെറിയൊരു ബോർഡ് കണ്ടായിരുന്നു, അവിടെ ഒരു ഫ്രോഗിൻ്റെ പോണ്ടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം നമ്മൾ തിരിച്ച് കയറി വന്ന ഈ സൈഡാണോന്നറിയത്തില്ല, ഇതിനകത്താണോന്നറിയത്തില്ല ഈ ഫ്രോഗിൻ്റെ പോണ്ട്, അതോ ഇനി താഴെ ഒരു പോണ്ടുണ്ടല്ല അവിടെ അതോ ഒന്നും അറിയത്തില്ല കേട്ടോ. എനിക്ക് തോന്നുന്നുണ്ട് ഇവിടെ ഞാൻ നമ്മൾ വന്ന വഴിക്ക് ഒരു ചെറിയൊരു പോണ്ട് കണ്ടില്ലായിരുന്നു. ഇത് ഫ്രോഗിൻ്റെ ആണെന്ന് തോന്നുന്നു. വല്ല ഫ്രോഗന്മാരെ കാണാൻ പറ്റുമോയെന്നറിയില്ല. അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ, ഫ്രോഗ് പോണ്ടെന്ന് എഴുതിയിട്ടുണ്ട്. കണ്ടോ, തവളക്കുളം. പക്ഷെ തവളകളൊന്നും കാണാനില്ല, എല്ലാവരും ഇതിനകത്ത് തന്നെ കാണും. അതിൻ്റെ കളർ തന്നെ കണ്ടോ, നല്ല കറുത്ത കളർ. ഒരു തവളയും കാണുന്നില്ല.
അപ്പുറത്തുണ്ടോ? ഇതിനിടയിൽ കൂടെ ഒരു ചെറിയൊരു വഴിയുണ്ടോ, ചെറിയൊരു കുളമാണ്. അവിടെ നിന്നാണ്ട് വെള്ളം കുറച്ച് ഒഴുകി വരുന്നു. നല്ലൊരു പ്രകൃതി ഭംഗിയാണ് ഇവിടെ. ആ പോണ്ടിൻ്റെ ഇപ്പുറ സൈഡ് വന്നപ്പോൾ ഇവിടെ എന്തോ ചെറിയൊരു ഇരപ്പൊക്കെ കേൾക്കാം. പിന്നെ ഈ വാട്ടർ ഫിൽട്രേഷൻ വല്ലതും ആണോന്ന് അറിയത്തില്ല. ഈ ഭാഗത്ത് എന്തോ പവറൊക്കെ പോകുന്നുണ്ടോ, വയറും ഇതിനകത്തോട്ട് പോകുന്നത്. ഇതിൻ്റെ അടി സംഭവമുണ്ട്. ഈ ഫിൽട്രേഷൻ ആണോന്ന് അറിയത്തില്ല. തവളകളെ ഒന്നും കാണുന്നില്ല. അതിന് ഫ്രോഗ് പോണ്ടി വന്ന് ഫ്രോഗിനെ കണ്ടില്ല. ഫ്രോഗെല്ലാം അകത്ത് സമ്മേളനത്തിലായിരിക്കും. ഫ്രോഗിൻ്റെ പോണ്ടിന് ചുറ്റും ഒരു ചെറിയൊരു വഴിയുണ്ട്. അപ്പോൾ ആ വഴി ഇങ്ങനെ ചുറ്റിക്കറങ്ങി നമ്മൾ തിരിച്ച് അങ്ങോട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. ഇത് അടയ്ക്കാറായതുകൊണ്ടാണ് ആൾക്കാർ കുറവ്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു നല്ല ആൾക്കാർ കയറുന്നുണ്ടെന്ന് തോന്നുന്നു ഇവിടെ. അപ്പോൾ നമ്മൾ ആ പടിയിൽ കൂടെ, നമ്മൾ കയറിയ പടിയിൽ കൂടെ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ കണ്ടോ, നമ്മൾ വന്നപ്പോൾ മിസ്സായിപ്പോയി. ഇവിടെ വാട്ടർ ഫൗണ്ടനൊക്കെ ഉണ്ട്, കണ്ടോ, വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് മനുഷ്യർക്കും താഴെ പട്ടികൾക്കും അങ്ങനെ ഒരു സംഭവം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ടൊക്കെ കാണാം. ഇപ്പോൾ ഒരു മനുഷ്യൻ പറഞ്ഞു വെച്ച് പോയി ഇവിടെ നമുക്ക് അടയ്ക്കാൻ സമയമായി എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വന്നു. അപ്പം ഇവിടെ റൈറ്റ് സൈഡിൽ നമ്മൾ പോകുമ്പോൾ കണ്ടതാണ്. ഇവിടെ 1-2 പേര് നിന്നത് കൊണ്ട് ഞാൻ ഇങ്ങോട്ട് കയറിയില്ല. ഇവിടെ ചെറിയൊരു ഇരിക്കാനുള്ളൊരു സംഭവമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നിന്ന് കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റും. കാണാണ്ടില്ലേ? അവരെല്ലാം നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെ ഉണ്ടെന്നാണ് ഇവിടെ താഴെ കാണിച്ചേക്കുന്നത്. മ്യൂട്ട് സ്വാന് ഉണ്ട്, ഇപ്പുറത്ത് ഡബിൾ ക്രസ്റ്റഡ് കോർമറൻറ്റ്, അടുത്ത് ഹെറിംഗിള്, മല്ലാഡ്, പിന്നൊരു ബാറ്റുണ്ട്. ഇതൊരു ചെടിയാണ്, എൻ്റെ സാസഫ്രസ്, അങ്ങനെ സ്നാപ്പിംഗ് ടേർട്ടിൽസ്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഇവിടുത്തെ കാഴ്ചകൾ. കണ്ടില്ലേ, നമ്മൾ നേരത്തെ നടന്നു വന്നിട്ട് അതുവഴിയായിരുന്നു. നല്ല രസമുള്ള വ്യൂ ആണ് ഇതൊക്കെ. അതുകൊണ്ട് ഒരു അണ്ണാൻ ഓടുന്ന കണ്ടില്ലേ, അണ്ണാൻ നല്ല ഓട്ടോ ഉണ്ടോ. ഏതാണ്ടൊക്കെ നുള്ളി പറക്കുമോ പുള്ളി. അപ്പോൾ നമ്മൾ തിരിച്ച് ദേ ഇറങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ചെറിയ വിശേഷങ്ങൾ, ചെറിയ കാഴ്ചകൾ. നമ്മൾ ഈ വെള്ളത്തിൻ്റെ ആ സൈഡാണ് നമ്മൾ നമ്മുടെ വണ്ടി ഇട്ടിരുന്നത്. വെള്ളമെല്ലാം അങ്ങ് കേടായ വെള്ളം പോലെ ഇരിക്കുന്നത്. പിന്നെ പക്ഷിമൃഗജാതികൾക്കൊക്കെ അത് നല്ലതാണ്. നടന്ന് തളർന്ന് വരുന്നവർക്കൊക്കെ ഇവിടെ ഇരുന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് പോകാം. മീൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അതിനകത്ത്. പക്ഷെ നമുക്കൊന്നും പിടിക്കാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. അവിടെ നിന്ന് ഇപ്പുറത്തോട്ട് വന്നപ്പോഴുണ്ട് വേറൊരു അണ്ണ വന്നുണ്ട് ഈ സൈഡിൽ. നിങ്ങൾക്ക് കാണാമോ എന്ന് എനിക്കറിയില്ല. അതാണ്ടിരിക്കുന്നു ആ മരത്തിൻ്റെ പുറകിൽ തന്നെ ഒളിച്ചു കണ്ടില്ലേ. ഞാൻ ഇങ്ങോട്ട് വരെ എന്നെ ഒളിച്ചൊളിച്ച് പോവാണ്ട് അപ്പുറത്തായി ഓണ്ടയിക്കുന്നു. വേണ്ടൊക്കെ നുള്ളി പറക്കും അവിടെ വന്ന്. അവരുടെ സാമ്രാജ്യം അല്ലയോ, കണ്ടില്ലേ. നമ്മുടെ സമയം ആയതുകൊണ്ടാണ് ഇവിടെ ഗേറ്റ് അടച്ചു കഴിഞ്ഞു. ഇവിടെ ഗേറ്റ് അടച്ചു കേട്ടോ. ഗേറ്റ് അടച്ചാൽ പിന്നെ സൈഡിൽ കൂടെ ഇറങ്ങാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു വഴി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ കാഴ്ചകൾ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി വീണ്ടും നമ്മൾ വന്ന വഴിയിലാണ്.
എന്താ ഒരു രസമല്ലേ. എനിക്കൊന്ന് അപ്പുറത്തുനിന്ന് വെള്ളം ഒഴുകി ഇതുവഴി വരുന്നതാണ്. അവിടുന്ന് വെള്ളം വന്ന് ഇതുവഴി വന്ന് ഈ കുളത്തിനകത്തോട്ട് ഇറങ്ങുന്നതാണ്. ഇതാണ് ഇതിനകത്തെ കാഴ്ചകൾ. നല്ല കുട്ടി കുട്ടി മീനുകൾ ഇതിനകത്തുണ്ട്, ചെറിയ ചെറിയ മീനുകൾ. അത് നല്ല രീതിയിൽ അവരത് ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരിക്കൽ വരുന്നവർക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. ആ ഒരു രീതിയിലാണ് അവരത് എല്ലാം റെഡി ചെയ്ത് വെച്ചേക്കുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ആ കാഴ്ചകൾ നിങ്ങൾ ഒന്നുകൂടെ കാണിക്കുവാണ്. ഒരു ബൈക്ക് വരുന്നതിൻ്റെ ശബ്ദം കണ്ടില്ലേ? ബൈക്ക് വരുന്നതിൻ്റെ ശബ്ദം കണ്ടില്ലേ? പാട്ട് വരെ വെച്ചുകൊണ്ടാണ് അവർ മുഴപ്പിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും. ഇന്നത്തെ ഈ കാഴ്ചകൾ ചെറിയൊരു കാഴ്ചയാണ്. ഇന്നത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുകയും ചെയ്യരുത്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് വീണ്ടും കാണുന്നവരെ എല്ലാവരും സ്റ്റേ സേഫ്, ടേക്ക് കെയർ, ബൈ.